ഹലോ ഗൈസ്, എൻ്റെ അടുത്ത് ഒരുപാട് പേര് വീണ്ടും ചോദിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ബൈക്കിൻ്റെ, അതായത് ഹിമാലയൻ ബൈക്കിന് എഞ്ചിൻ നോക്കിംഗ് ഉണ്ടാവും. ആ ഒരു എഞ്ചിൻ നോക്കിംഗ് എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതെന്ന്. അപ്പം അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഞാൻ ബൈക്ക് എടുത്ത ഉടനെ തന്നെ ചേഞ്ച് ചെയ്തൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ ബൈക്കിൻ്റെ സ്പാർക്ക് പ്ലഗ് ആണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ബൈക്കിൻ്റെ സ്റ്റോക്ക് സ്പാർക്ക് പ്ലഗ് ആണ് വരുന്നത്. ഇതിൻ്റെ എൻഡ് പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുറച്ച് ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് ചേഞ്ച് ചെയ്ത് NGKയുടെ ഇറിഡിയം സ്പാർക്ക് പ്ലഗ് ആണ് ഇപ്പം നിലവിൽ എൻ്റെ ബൈക്കിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 25,000 കിലോമീറ്ററോളായി ഞാൻ ഈ ഒരു സ്പാർക്ക് പ്ലഗ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഇറിഡിയം സ്പാർക്ക് പ്ലഗ്. ഇതിൻ്റെ എൻഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കുറച്ചുകൂടെ ഷാർപ്പാണ്. അപ്പോൾ ഈ ഒരു ഷാർപ്പ്നെസ് വരുന്നുണ്ട് തന്നെ ചെറിയ എമൗണ്ട് ഓഫ് കറണ്ടിൽ നല്ല പവർ അല്ലെങ്കിൽ നല്ല സ്പാർക്ക് ഈ ഒരു എഞ്ചിനിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. കൂടാതെ ഞാൻ ഇതിൻ്റെ ഒപ്പം വരുന്ന ഈ ഒരു സ്പാർക്ക് പ്ലഗിൻ്റെ അഡാപ്റ്ററും അതിൽ കോയിലിൽ നിന്ന് നമ്മുടെ പ്ലഗിലോട്ട് വരുന്ന ആ ഒരു കേബിളും കൂടെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ട് കാര്യം കൂടെ ചേഞ്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ടുള്ള ഒരു കറണ്ട് നമ്മുടെ ഒരു സ്പാർക്ക് പ്ലഗിൽ വന്ന് വണ്ടിയുടെ കറക്റ്റ് പെർഫോമൻസ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ നോക്കിങ്ങും കുറച്ച് ചേഞ്ച് ഉണ്ടാവും. കൂടാതെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു മൈലേജ് നമ്മുടെ ഹിമാലയൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അത് ഹിമാലയൻ അല്ല, വേറെ ഏത് ബൈക്കാണെങ്കിലും